വർഗീയ ചേരിതിരിവുണ്ടാക്കുമെന്ന കാരണത്താൽ വിലക്കിയ പരിക്രമയാത്രയുമായി മുന്നോട്ടു പോകാനുള്ള വിശ്വഹിന്ദു പരിഷത്തിന്റെ ശ്രമത്തിന് ശക്തമായ സന്നാഹങ്ങളിലൂടെയാണ് അഖിലേഷ് യാദവ് സർക്കാർ തടയിട്ടത്. യാത്രയ്ക്കായി രാവിലെ അയോധ്യയിലെ ഗോലാഘാട്ടിലെത്തിയ വി എച്ച് പി നേതാവ് പ്രവീൺ തൊഗാഡിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. നിരോധനാജ്ഞ മറികടന്ന് പ്രവർത്തകരുമായി സരയോ തീരത്തെത്താൻ ശ്രമിച്ചതിനാണ് അറസ്റ്റ്. തൊട്ടുപിന്നാലെ ലക്നൌ വിമാനത്താവളത്തിലെത്തിയ അശോക് സിംഗാളിനെ പോലീസ് ഡൽഹിയിലേക്ക് തിരിച്ചയച്ചു. അതിനിടെ യാത്ര ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ച രാമജന്മഭൂമി ന്യാസ് കമ്മിറ്റി അധ്യക്ഷൻ മഹന്ത് നൃത്യഗോപാൽദാസും പോലീസ് കസ്റ്റഡിയിലായി. ബി ജെ പി മുൻ എം പിയും എം എൽ എയും അടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 500 വി എച്ച് പി നേതാക്കളാണ് കരുതൽ തടങ്കലിലുള്ളത്. അയോധ്യയിലേക്കും ഫൈസാബാദിലേക്കുമുള്ള എല്ലാ റോഡുകളും പോലീസ് അടച്ചു. 8000 പോലീസുകാരെയാണ് സുരക്ഷ ഉറപ്പിക്കാൻ വിന്യസിച്ചിരിക്കുന്നത്. ഫൈസാബാദ് അടക്കം 5 ജില്ലകളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രമുഖ വി എച്ച് പി നേതാക്കൾ പോലീസ് കസ്റ്റഡിയിലായതോടെ 50,000 പേരെ പങ്കെടുപ്പിക്കാൻ പദ്ധതിയിട്ട യാത്ര നടക്കില്ലെന്ന് ഉറപ്പായി. യാത്ര നടത്തുന്നതിനുള്ള അവകാശം ലംഘിക്കുന്ന സർക്കാർ നടപടി ശരിയല്ലെന്നാണ് ബി ജെ പിയുടെ പ്രതികരണം. രാഷ്ട്രീയ നേട്ടങ്ങൾക്കായാണ് വി എച്ച് പിയോട് നീക്കുമെന്നാരോപിച്ച് യാത്രയുമായി സഹകരിക്കില്ലെന്ന് അയോധ്യയിലെ ഒരു വിഭാഗം സന്യാസികൾ വ്യക്തമാക്കി. അയോധ്യ വിഷയം വീണ്ടും ചർച്ചയാക്കാനായെങ്കിലും സർക്കാർ നടപടിയെ തുടർന്ന് യാത്ര ഒഴിവാക്കുന്നത് സംഘപരിവാറിന് ക്ഷീണമാകും. ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമിടുന്ന സമാജ്വാദി പാർട്ടിക്ക് യാത്ര മുടങ്ങിയത് ആശ്വാസവും. ഇന്ത്യ വിഷൻ, ന്യൂഡൽഹി.